ഹായ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മാങ്ങ കൊണ്ടുള്ള ഒരു വളരെ സിമ്പിളായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചീഞ്ചട്ടിയിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു വറ്റൽ ആഡ് ചെയ്ത് കൊടുക്കുന്നു. തീ കുറച്ച് വെച്ചതിന് ശേഷം തന്നെ ഇത് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ചെറിയൊരു ഇഞ്ചി കഷ്ണങ്ങളാക്കിയത് ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നോളം വരെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. ചെറുതായി തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു മാങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ ശർക്കര കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 5 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിലെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങ ഇതിലേക്ക് ഉടച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആവശ്യത്തിനായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിലേക്ക് 1 പിഞ്ച് ഉലുവാപ്പൊടിയും 1 പിഞ്ച് കായപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോ എന്ന് ഒന്ന് നോക്കുക. ഇല്ലെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മധുര മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ ഒപ്പം ഒരുപോലെ കഴിക്കാവുന്ന, വളരെ ലളിതമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഈ മാങ്ങാക്കറി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. എങ്കിൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കൂ. താങ്ക് യു ഫോർ വാച്ചിങ്.